കുറുക്കനും കൊക്കും. പണ്ട് പണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് സുഹൃത്തുക്കൾ കാട്ടിൽ ജീവിച്ചു വന്നു. അവരുടെ പേര് മിസ്റ്റർ കുറുക്കൻ, മിസ്റ്റർ കൊക്ക്. കുറുക്കൻ വളരെ അസൂയാലുവായിരുന്നു. കൊക്കിനാണെങ്കിൽ അത്ര വലിയ സാമർഥ്യമില്ലായിരുന്നു. ഒരു ദിവസം നരി കൊക്കിനെ തന്റെ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചു. ഇതുവരെ നമ്മൾ രണ്ടുപേരും പരസ്പരം ആഹാരത്തിന് വിളിച്ചിട്ടേയില്ല. എന്റെ സ്ഥലത്ത് വന്ന് ആഹാരം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? തീർച്ചയായും. നാളെ എന്താണ് പാചകം ചെയ്യാൻ പോകുന്നത്? അത് നിങ്ങൾക്കൊരു വലിയ അതിശയമായിരിക്കും. ഞാൻ അങ്ങോട്ട് എന്ന് എപ്പോഴാ വരേണ്ടത്? അതായത് നാളെ രാത്രി ഒരു 7 മണിക്ക്. കേൾക്കുമ്പോ തന്നെ സന്തോഷം വരുന്നു. അപ്പൊ ശരി, നാളെ കാണാം. ശരി, അപ്പോ നാളെ നേരിട്ട് കാണാം. തീർച്ചയായും. അടുത്ത ദിവസം കൃത്യസമയത്ത് തന്നെ കൊക്ക് കുറുക്കന്റെ വീട്ടിലേക്ക് ചെന്നു. ഹലോ, സ്വാഗതം. ആ, ഇരുന്നാട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തയ്യാറാണ്. എനിക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്? താങ്കൾക്ക് വേണ്ടി ഒരു മനോഹരമായ സൂപ്പാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കൊക്ക് മേശയ്ക്കരികിൽ വന്നിരുന്നു. കുറുക്കനോ കൊക്കിനൊരു പരന്ന പാത്രത്തിൽ സൂപ്പ് കൊടുത്തു. എന്തുപറ്റി? ആ, പ്രശ്നമൊന്നുമില്ല. എന്റെ നീളമുള്ള മൂക്ക് കാരണം കഴിക്കാൻ പറ്റുന്നില്ല. ഓ, അത് ശരി. വേണമെങ്കിൽ നിങ്ങളുടെ നീളമുള്ള മൂക്ക് കൊണ്ട് ഒന്ന് തൊട്ടു നക്കാമല്ലോ. ആ, അത് ശരിയാണ്. പക്ഷേ സാരമില്ലെന്നേ. അതുകൊണ്ടെന്താ, ഇന്ന് വിട്ടേക്കേ. നാളെ എന്റെ സ്ഥലത്തേക്ക് താങ്കൾക്ക് സ്വാഗതം. തീർച്ചയായും ഞാൻ വരും. അപ്പൊ നാളെ രാത്രി കാണാം. തീർച്ചയായും വരാമെന്നേ. അന്ന് രാത്രി വിശപ്പോടുകൂടി കൊക്ക് വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസം കുറുക്കൻ അതേ സമയത്ത് തന്നെ കൊക്കിന്റെ വീട്ടിലേക്ക് പോയി. വരൂ കൂട്ടുകാരാ, താങ്കൾക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇന്ന് എന്താണ് പാചകം? നിങ്ങൾ എന്റെ ആത്മമിത്രമല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു സൂപ്പാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓ, അത് ശരി. അതെ, ഇരുന്നട്ടെ, ഞാൻ ഇപ്പോൾ തന്നെ സൂപ്പ് താങ്കൾക്ക് തരാം. കുറുക്കന് വളരെ അതിശയം തോന്നി. കൊക്കുണ്ടാക്കിയ സൂപ്പ് ഒരു വലിയ ജാറിലൊഴിച്ച് കുറുക്കന് കുടിക്കാൻ കൊടുത്തു. ആ ജാറിന്റെ വായ ഇടുങ്ങിയതായിരുന്നു. ഈ സൂപ്പ് കാണാൻ തന്നെ വളരെ മനോഹരമായിരിക്കുന്നു എന്റെ ആത്മമിത്രമേ. പക്ഷേ ഇത് കഴിക്കാൻ എന്റെ വാ ഉള്ളിലേക്ക് കയറില്ലല്ലോ. ഓ, അത് ശരി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നാക്ക് വെച്ച് നക്കിയെടുക്കാമല്ലോ. കുറുക്കന് കൊക്കിന്റെ പെരുമാറ്റം കണ്ട് വല്ലാത്ത ദേഷ്യം വന്നു. അസൂയാലുവായ കുറുക്കൻ മിണ്ടാതെ ഇരുന്നു. അതിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മനസ്സിൽ ഉറച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്താലോ. അങ്ങനെയാണെങ്കിൽ നാളെ രാത്രി ഡിന്നറിന് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരാമല്ലോ. ആ, തീർച്ചയായും ഞാൻ വരാം. പക്ഷേ കഴിക്കാനുള്ള പാത്രം ഞാൻ തന്നെ കൊണ്ടുവരും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അടുത്ത ദിവസം വൈകുന്നേരം കൊക്ക് കുറുക്കന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. ഹലോ കൂട്ടുകാരാ, വരൂ, ഇരിക്കൂ. ആഹാരം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സാരമില്ല, ഇന്ന് രാത്രി എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കിയേ? നല്ല രുചിയുള്ള കൊക്ക് സൂപ്പാണത്. പക്ഷെ അതിൽ ഒരു സാധനം കൂടി ഇടാനുണ്ട്. ഒരു കൊക്കിനെ. ആ, അങ്ങനെയാണെങ്കിൽ ഞാനല്ലേ ആ കൊക്ക്? എനിക്കറിയാം. അതിനുശേഷം കുറുക്കൻ കൊക്കിനെ തുരത്തിക്കൊണ്ട് മലയുടെ മുകളിലേക്ക് ഓടി. അവർ കുറെ ദൂരം ഓടി. കുറുക്കൻ കൊക്കിനെ പിന്തുടർന്ന് എങ്ങനെയോ ഒരു വിധം പിടിച്ചു. ഓടി ഓടി ക്ഷീണിച്ച കുറുക്കൻ എങ്ങനെയോ വീട്ടിലേക്ക് തിരിച്ചെത്തി. വായിൽ ചിറകുമായിട്ട് അത് മേശക്കരികിൽ വന്നിരുന്നു. നാപ്കിൻ കുലുക്കിക്കൊണ്ട് തന്റെ സൂപ്പ് കുടിക്കാൻ തുടങ്ങി. ആ കൊക്കിന്റെ സൂപ്പ് വളരെ ആസ്വദിച്ചു കുടിച്ചു. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലായി കൂട്ടുകാരെ. കുറുക്കന്റെ അടുത്ത് തന്നെ കുറുക്കന്റെ സ്വഭാവം ഒരിക്കലും കാണിക്കാൻ പാടില്ല. ശുഭം. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഭാവിയിലെ അപ്ഡേറ്റുകൾ അറിയാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. കമന്റ് ചെയ്യാൻ മറക്കരുതേ.